കടലുണ്ടി പക്ഷി സങ്കേതമാണ്. 2 പഞ്ചായത്തും കൂടി കമ്മ്യൂണിറ്റി റിസർവായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട് 2007 ഒക്ടോബർ 18. അതിന് വിനോദിശം സാറാണ് ഇതിൻ്റെ ഇന്നത്തെ മിസ്സായിരിക്കുമ്പോഴാണ്. പിന്നെ ഇവിടെ ഒരുപാട് വിദേശ പക്ഷികളും സ്വദേശ പക്ഷികളും അടങ്ങുന്നതാണ് കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ്. എന്താണ് കമ്മ്യൂണിറ്റി റിസർവ് എന്നുള്ളതിനെ പറ്റി പൊതുവേ ആർക്കും വലിയ ധാരണയില്ല. അതായത് കമ്മ്യൂണിറ്റി റിസർവ് എന്ന് പറയുമ്പോൾ വന്യജീവി സങ്കേതമോ റിസർവോ അല്ലാത്ത മേഖലയിലുള്ള ജന്തു സസ്യ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി വ്യക്തിയുടെയോ സമൂഹത്തിൻ്റെയോ നിർദ്ദേശപ്രകാരം സെക്ഷൻ 36C(1) പ്രകാരം നിർദ്ദേശിക്കുന്ന സ്ഥലമാണ് കമ്മ്യൂണിറ്റി റിസർവ്. അപ്പോൾ കമ്മ്യൂണിറ്റി റിസർവിനുള്ളിൽ നമുക്ക് മത്സ്യം പിടിക്കാം, പക്ഷി നിരീക്ഷണം നടത്താം, തോണിയാത്ര നടത്താം, ഒക്കെ ചെയ്യാം. ഇവിടെ പൊതുവേ ഉള്ളത് ഇപ്പോൾ തോണിയാത്രയാണ്. അതായത് പ്രൈവറ്റാണ് തോണി. അത് നമ്മുടെ പോർട്ട് ഓഫീസർ ബന്ധപ്പെട്ടുകൊണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോർട്ട് ഓഫീസർ നമ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് ജാക്കറ്റും ഒക്കെ ധരിച്ചുകൊണ്ടുള്ളൊരു 10 പേരടങ്ങുന്നൊരു യാത്ര. അത് പ്രൈവറ്റാണ്. ട്രിപ്പിന് 800 രൂപയാണ്. 10 പേർ, ഒരാളായാലും 10 ആളും ട്രിപ്പിന് 800 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അധികം ഇവിടെ ടൂറിസ്റ്റുകൾ കൂടുതൽ എത്തുന്നുണ്ട്. കാരണം ഇവിടെ സീസൺ ആണിപ്പോൾ. പല രാജ്യത്തു നിന്നായിട്ട് 36 വിദേശ പക്ഷികളും 66 സ്വദേശ പക്ഷികളും അടങ്ങുന്നതാണ് നമ്മുടെ പക്ഷി സങ്കേതം. ഇത് കടലുണ്ടി പുഴ അറബിക്കടലുമായി സംഗമിക്കുന്ന ഭാഗമായതുകൊണ്ട് വേലിയേറ്റം വേലിയിറക്കം എന്ന പ്രതിഭാസം കൂടെ ഉണ്ട്. ആ വേലിയേറ്റ സമയത്ത് കടലിൽ നിന്ന് വരുന്ന പല മത്സ്യങ്ങളും, ബ്രീഡിങ്ങിനായിട്ട് വരുന്ന മത്സ്യങ്ങളും ചെമ്മീനുകളും മറ്റും നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളാണുള്ളത്. അത് ഇന്ത്യയിലെ 59 കണ്ടലുകളും കേരളത്തിൽ 15 എണ്ണവും കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവിൽ 8 ഇനം കണ്ടലാണുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഉപ്പട്ടി അഥവാ ഉപ്പ് ഊറ്റി എന്ന് പറയുന്ന അബിസിനിയ ഉപഷനാലിസ്. അതിൻ്റെ ശ്വസന വേരുകൾ തന്നെ മുകളിലേക്ക് ഉയർന്നതായി കാണപ്പെടുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ മത്സ്യങ്ങളും പ്രജനനം എത്തുന്നുണ്ട്. നല്ല ഫുഡ് കഴിച്ച് പ്രായപൂർത്തിയായിട്ട് തിരിച്ച് കടലിലേക്ക് പോകുമ്പോൾ കടലിലുള്ള മത്സ്യത്തിൻ്റെ 60% നിയന്ത്രിക്കപ്പെടുന്നത് നമ്മളെ ഇതുപോലുള്ള കണ്ടൽക്കാടുകളും മറ്റു തണ്ണീർത്തടങ്ങളും എന്നുള്ള മേഖലകളാണെന്നുള്ളതാണ് ഇതിന് വേറൊരു പ്രത്യേകത. അത് നല്ലൊരു ആവാസ വ്യവസ്ഥ കൂടിയാണ് ഇവിടെ കടലുണ്ടി. നമ്മുടെ പിന്നെ 3 ദ്വീപ് ഉൾക്കൊള്ളുന്ന മേഖലയാണ്. ഈ 3 ദ്വീപിൽ തന്നെ ജനവാസമുള്ള ദ്വീപാണെങ്കിൽ പോലും അവിടെ ഹോം സ്റ്റേകളും മറ്റും തോണിയാത്രകളും ഫുഡും എല്ലാം ഓൺലൈൻ ബുക്കിംഗായിട്ട് നടത്തി പോരുന്നുണ്ട്. അപ്പോൾ ഏതായാലും കടലുണ്ടി ഇനിയും ഇതിന് മുന്നോട്ടുള്ള നല്ലൊരു കുതിപ്പാണ് നിൽക്കുന്നത്. കമ്മ്യൂണിറ്റി റിസർവിന് പണ്ട് തന്നെ 99 ലക്ഷം രൂപ മുടക്കി ദ്വീപ് നിവാസികൾക്കൊരു റോഡ് നിർമ്മാണം നടത്തി. ഇനി വാക്ക്വേ അതുപോലുള്ള പല പദ്ധതികളും അവ കാണുന്നുണ്ട്. 6 കമ്മിറ്റിയാണ്. വള്ളിക്കുന്ന് പഞ്ചായത്തിൽ നിന്ന് 3 പേരും കടലുണ്ടി പഞ്ചായത്തിൽ നിന്ന് 2 പേരും വനം വകുപ്പിലെ ഒരു സ്റ്റാഫ് ആണ് സെക്രട്ടറി ആയിട്ട് വരിക. അപ്പോൾ ഇതിൽ അതുപോലെ തന്നെ 5 മേഖലയായിട്ട് തിരിച്ചിട്ടുണ്ട്. കുന്നന്തുരുത്തി, പിരാക്കാട്ട്, ബാലാതുരുത്തി, ഇറോസ് നഗർ, കിഴയിൽ. ഈ 5 മേഖലയിലും ഓരോ യൂണിറ്റ് പ്രകാരം അവർക്ക് വേണ്ട കാര്യങ്ങൾ ഈ കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് കമ്മിറ്റി അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കി ഭാവിക്ക് വേണ്ടിയുള്ള പദ്ധതിക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നല്ലൊരു പ്രൊജക്റ്റാണിത് കമ്മ്യൂണിറ്റി റിസർവ്. നല്ലൊരു പ്രവർത്തനമാണ്. ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് ഇത് നല്ലൊരു ഉയർച്ചയിൽ എത്താനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്.